വളരെ പുതുമയുള്ളൊരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. കാര്യം നമ്മൾ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും മിയാവാക്കി ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച്. ജപ്പാനീസ് ബോട്ടണിസ്റ്റായ അക്കിറ മിയാവാക്കി എന്ന ഒരു ആളുടെ തലയിൽ ഉദിച്ച ആശയമാണ് മിയാവാക്കി ഫോറസ്റ്റ്. അപ്പോൾ മിയാവാക്കി ഫോറസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറച്ച് സ്ഥലത്ത്, ഉദാഹരണത്തിന് 10 ചതുരശ്ര മീറ്റർ, 5 ചതുരശ്ര മീറ്റർ, 1/2 സെൻറ്റ്, 1 സെൻറ്റ്, അങ്ങനെ ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് ഒരു പ്രത്യേക രീതിയിൽ മണ്ണ് അറേഞ്ച് ചെയ്തിട്ട് അതിനകത്ത് മരങ്ങളും ചെടികളും അടുക്കി നട്ട് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് 6 മാസം അല്ലെങ്കിൽ 1 വർഷം കൊണ്ട് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഒരു സ്വാഭാവിക വനം സൃഷ്ടിച്ചെടുക്കുന്നതിനെയാണ് മിയാവാക്കി ഫോറസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഈ നഗരവൽക്കരണമൊക്കെ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഈ സ്കൂളുകൾ, കോളേജുകൾ, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഒരുപാടെടുത്ത് മിയാവാക്കി ഫോറസ്റ്റുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീടിൻ്റെ സൈഡിലായിട്ട് താഴെ പടിഞ്ഞാറ് വശത്തൂടെ തോടൊഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ മിയാവാക്കി ഫോറസ്റ്റ് പോലെ തന്നെ പ്രകൃതി നിർമ്മിച്ചെടുത്ത ഒരു സ്വാഭാവിക ഒരു പ്രതിഭാസമുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാനെ കൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പലതരത്തിലുള്ള മരങ്ങളും വള്ളികളും ചെടികളും ഇതിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. വള്ളിച്ചൂരലുണ്ട്, വള്ളിക്കാഞ്ഞിരമുണ്ട്, വയണ എന്ന് പറയുന്ന മരമുണ്ട്. അതുകൂടാതെ പാഷൻ ഫ്രൂട്ടുണ്ട്, ചെറിയ ആഞ്ഞിലിയുണ്ട്, പാലയുണ്ട്. അതുകൂടാതെ കൊരണ്ടിപ്പഴം എന്ന് പറയുന്നൊരു പഴമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജെല്ലിയായിട്ടുള്ളൊരു പഴമാണ്. അതിൻ്റെ സീസൺ ഇപ്പോൾ അല്ല, അതുകൊണ്ട് അതിൻ്റെ കാന്നിപ്പോൾ ഇല്ല. ചാരം എന്ന് പറയുന്നൊരു മരമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കറ ദേഹത്ത് വീണ നല്ല രീതിയിലുള്ള ചൊറിച്ചിലും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മരങ്ങളും വള്ളികളും ഒക്കെ നിറഞ്ഞ ഒരു ആവാസ വ്യവസ്ഥയാണിത്. ഇതിൽ വളർന്നു നിൽക്കുന്നതിൽ എനിക്കറിയാവുന്നതിൻ്റെയൊക്കെ പേരാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. പേരറിയാത്ത ഒരുപാട് വള്ളികളും ചെടികളും ഇതിനിപ്പോൾ ഉണ്ട്. ഇതിൽ വീട് വെക്കുന്ന സമയത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് വെട്ടിക്കളയണം, ഇത് വെട്ടി വൃത്തിയാക്കി നിർത്തണം, തെളിച്ചിടണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അന്നേരം ഞാൻ ചിന്തിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്നലെ ഇവിടെ വന്നവരാണ്. കാര്യം ഇത് വർഷങ്ങളോളം എടുത്ത് പ്രകൃതി തന്നെ രൂപപ്പെടുത്തിയെടുത്ത ഒരു ആവാസ വ്യവസ്ഥയാണ്. അപ്പം ഞാനിത് വെട്ടിക്കളയോ നശിപ്പിക്കുകയോ ചെയ്ത് കഴിയുമ്പോൾ ഇതിന് പലതരത്തിലുള്ള ജീവജാലങ്ങളും വൃക്ഷങ്ങളും സസ്യങ്ങളും എല്ലാം നിൽപ്പുണ്ട്. അതൊക്കെ വെട്ടിയെടുത്ത് കളയെന്ന് പറഞ്ഞാൽ നല്ല വലിയൊരു ആവാസ വ്യവസ്ഥയാണ് നമ്മൾ നശിപ്പിച്ച് കളയുന്നത്. അതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അതിപ്പോഴും സംരക്ഷിച്ചു പോകുന്നത്. ഏകദേശം 20 അടിയോളം ഉയരമുള്ള ഒരു മൺതിട്ടയിലാണ് ഇത് നിൽക്കുന്നത്. ഇത്രയും താഴെ കൂടെ ഒരു തോടുണ്ടായിട്ട് പോലും ഇത്രയും വർഷങ്ങളായിട്ട് ആ മണ്ണിടിച്ചിലുണ്ടാവാതെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മരങ്ങളുടെയും വള്ളികളുടെയൊക്കെ ഒരു ബലത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് വെട്ടിക്കളയുവാണെങ്കിൽ ഈ മണ്ണ് ഈ വസ്തുവിൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞ് താഴെ തോട്ടിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മണ്ണിടിച്ചിലിനെ നല്ല രീതിയിൽ തടയുന്നുണ്ട്.
2 വീഡിയോ ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ 2 വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറമേയുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ ഇതിനകത്ത് കയറുമ്പോഴുള്ള ഫീലിങ്സ് എന്തുവെന്നുള്ള അത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അത് ചെയ്യണമെങ്കിൽ തയ്യാറെടുപ്പുകളും കാര്യങ്ങളും വേണം. തയ്യാറെടുപ്പെന്ന് പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ കിഴക്കാൻ തൂക്കാട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ്. 20 അടിയോളം താഴ്ചയുണ്ട്. അപ്പോൾ അതിനിറങ്ങി വീഡിയോ എടുക്കണമെങ്കിൽ അതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങളും തയ്യാറെടുപ്പുകളായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ അകത്ത് കയറിയിട്ടുള്ള വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.